ഞാനിപ്പോൾ ഉള്ളത് മൈസൂരാണ്. നമ്മളിവിടെ വന്ദേഭാരത് എക്സ്പ്രസ് കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിവിടെ കാലിക്കറ്റിൽ നിന്ന് ആദ്യം ഈ മൈസൂർക്ക് ബസ് കയറിയാണ്, KSRTC ബസ് കയറിയാണ്. പിന്നെ നമുക്ക് ഡയറക്റ്റ് എന്താ പറയുക, ഇവിടുന്ന് മൈസൂർ ടു ബാംഗ്ലൂർ ട്രെയിൻ കിട്ടും. ഏകദേശം 1 മണിക്കാണ് വന്ദേഭാരത് എക്സ്പ്രസ് ഉള്ളത്. അപ്പോൾ ഇതിൽ ടിക്കറ്റ് റേറ്റ് എത്ര വരുന്നത് വെച്ചാൽ 1250 രൂപയാണ് കേട്ടോ. അത് ഈസി നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, എക്സിക്യൂട്ടീവ് ബുക്ക് ചെയ്യാൻ പറ്റും, പിന്നെ നോർമൽ ഉണ്ട്, CC ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ CC എന്ന് പറയുമ്പോൾ അത്ര ഒരു ഫെസിലിറ്റീസ് ഉണ്ടാവില്ല. ഇതിപ്പോൾ നമുക്ക് ഫുഡ് അടക്കമാണ് ഈ ഒരു 1250 രൂപയ്ക്ക്.